ഇത് വൈകിട്ട് ഒരു 7 മണിയോട് കൂടിയിട്ടാണ് ഈ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളൊന്നും ഇവിടെ അടുത്തുള്ള ആളുകളൊന്നുമല്ല, ഞങ്ങൾ ഇവിടുത്തെ പ്രദേശവാസികൾ വിളിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ ഓടിയെത്തിയത്. അപ്പോൾ ഞങ്ങൾക്ക് നീന്തൽ അറിയാത്ത ആളുകളും നീന്തൽ അറിയുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് നീന്തൽ അറിയുന്ന ആളുകളൊക്കെ വിളിച്ചിട്ട് ആദ്യം സംഘടിപ്പിച്ചിട്ടാണ് ഇതിലേക്ക് മുന്നോട്ട് ഇറങ്ങിയത്. അപ്പോൾ കിട്ടിയ പാടന്നെ കുറേ കുട്ടികളാണ് നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ കുട്ടികളെ പിന്നെ പെട്ടെന്ന് തന്നെ ആംബുലൻസ് വിളിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ കിട്ടിയപ്പോൾ തന്നെ കുട്ടികൾക്കൊക്കെ ബോധം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ CPR ഒക്കെ കൊടുത്തിട്ട് 2-3 കുട്ടികളെ നമ്മൾ പിന്നെ CPR കൊടുത്ത് തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അവരെ മിംസ് ഹോസ്പിറ്റലിലാണ് ഉള്ളത്. പരിശീലനം കിട്ടിയ എത്ര പേരുണ്ടായിരുന്നു? ഞങ്ങൾ ഇപ്പോൾ ട്രോമക്കാരൻ്റെ ഇവിടെ പരപ്പനങ്ങാടിയിൽ മാത്രമേ ഒരു 150-200 പേര് പരിശീലനം കിട്ടിയ ആളുകളുണ്ട്. ഇവിടെ ഒരു 10-20 പേർക്ക് ഞങ്ങൾക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. 3 പേരെ ഞങ്ങൾ പിന്നെ MKG ഹോസ്പിറ്റലിലും പിന്നെ അവിടെ നിന്നാണ്ട് റെഫർ ചെയ്തിട്ട് മിംസിലേക്കാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഹോസ്പിറ്റലിലേക്ക് എത്താൻ വൈകിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നുണ്ട് ആംബുലൻസിന് വരാൻ പുറത്തേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു പ്രയാസം ഉണ്ടായിരുന്നു. കാരണം ഇത് മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളോട്ടാണുള്ളത്. അപ്പോൾ ആംബുലൻസിന് എത്തിപ്പെടാനും പിന്നെ ആളുകൾ ചോദിച്ചിട്ട് ഈ ഒരു സ്പോട്ടിലേക്ക് എത്താനുള്ളൊരു സമയം കുറച്ച് ലൈറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കിട്ടിയ സമയം കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നു. രക്ഷാപ്രവർത്തനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകിട്ട് ഒരു 7 മണി ആയതിനെ കൊണ്ട് കുറച്ച് ഇരുടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പോഴത്തേക്ക് നമ്മൾ ലൈറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ കുറച്ച് ദുഷ്കരമായിരുന്നു. വെളിച്ചത്തിൻ്റെ ഒരു പ്രശ്നം നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ എത്താനുള്ള ബുദ്ധിമുട്ട് കുറച്ച് മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളോട്ടേക്കാണ് ആംബുലൻസൊക്കെ പിന്നെ വലിയ ആംബുലൻസിന് ഇങ്ങോട്ടേക്ക് വരാനുള്ളൊരു പ്രയാസം ഉണ്ടായിരുന്നു. ഞങ്ങളൊരു 10-20 പേരെ ഞങ്ങൾ ഇവിടുന്ന് കയറ്റിയിട്ടുണ്ട്. മറ്റേ ബോട്ടിൽ നിന്ന് കയറ്റിയിട്ടുണ്ട്. അതിൽ ഇപ്പോൾ ഒരു 3 പേരാണ് ഇപ്പം മറ്റേ മിംസിൽ, 3-4 പേരാണ് മിംസിലുള്ളത്. ആ സമയത്ത് നാട്ടുകാരും പിന്നെ പോലീസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള ആളുകളൊക്കെ ഉദ്യോഗസ്ഥന്മാരൊക്കെ പിന്നീടാണ് എത്തിയത്. മത്സ്യത്തൊഴിലാളികളും ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികളാണ് ആദ്യമായിട്ട് ഇറങ്ങിയത്. പിന്നെയാണ് നമ്മളെത്തുന്നത്. മത്സ്യത്തൊഴിലാളികളാണ് ഫസ്റ്റായിട്ട് ഇതിലേക്ക് എടുത്ത് ചാടുന്നത്. ഈ ബോട്ടിലെ തൊഴിലാളികളൊക്കെ മദ്യപിച്ചിരുന്നു നമുക്ക് അതിനെക്കുറിച്ചിട്ട് തീരെ ഒരു അറിവില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ പ്രചരിപ്പിച്ചിട്ടൊരു കാര്യമില്ല. 2 ദിവസം മുമ്പ് ഈ ബോട്ടിൽ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ഇത്ര ആൾ കയറ്റിയത് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു അങ്ങനെ പറയുന്നത് ആളുകളൊക്കെ പറയുന്നത് നമ്മൾ കേട്ട്. നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് അറിവൊന്നുമില്ല. ഓക്കെ, താങ്ക് യു.